ഇതുപോലെ നിങ്ങൾ മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കി വീട്ടിലെ പിള്ളേർക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കി, അടിപൊളിയായിരിക്കും കേട്ടോ, ഒരു രക്ഷയില്ല. ആദ്യമേ തന്നെ ഒരു ഗ്ലാസ് പാലിൽ അര ഗ്ലാസ് പഞ്ചസാര ചേർത്ത് നമ്മൾ ശരിക്കും കുറുക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കേണ്ട മാംഗോ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞ് വെക്കണം. അത് കഴിഞ്ഞ് നമുക്കിത് മിക്സിയിലിട്ട് അടിക്കണം. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞ് വെക്കുന്നത്. അതിനുശേഷം നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന പാലിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന മാമ്പഴം കൂടി ഇട്ട് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ച് റെഡിയാക്കി എടുക്കണം. ഈ വീഡിയോ കാണുന്നത് പോലെ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് കഴിയുമ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. അതിനുശേഷം നമ്മൾക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് ഒന്നുകൂടി മിക്സിക്കകത്ത് കറക്കിയെടുക്കണം. അത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. ഈ ഒരു പരുവ ആന്തരം വരെ നിങ്ങൾ മിക്സിയിൽ അടിച്ച് റെഡിയാക്കി എടുക്കണം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ആന്തരം വരെ നമ്മൾ മിക്സിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് വളരെ സിമ്പിളാണ്. നമുക്ക് ഈ പുറത്തെ കടകളിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ഗ്ലാസ്സുകൾ കിട്ടും. ആ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഇതുപോലെ ഒഴിച്ചൊഴിച്ച് വെക്കുക. അത് കഴിഞ്ഞ് അതിലേക്ക് ചെറിയ ചെറിയ സ്റ്റിക്ക് ഇട്ട് കൊടുക്കുക. ഈ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് മേടിച്ചിടുവാണെങ്കിൽ അത് നല്ല ലുക്കായിരിക്കും. ഞാനിവിടെ ഈർക്കിളിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കാണെങ്കിലും മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. പ്ലാസ്റ്റിക് ഗ്ലാസ് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് സ്റ്റീൽ ഗ്ലാസും ഇതിന് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ ഓരോരോ ഗ്ലാസ്സിലേക്ക് നിറച്ച് ഫില്ല് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു 8 മണിക്കൂർ നേരത്തേക്ക് നമ്മളിത് വെക്കണം. ഫ്രിഡ്ജിൽ 8 മണിക്കൂർ നേരം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് അടിപൊളിയായിട്ട് കട്ടയായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം ഇവിടെ 8 മണിക്കൂറായിട്ട് ഫ്രീസറിൽ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാം റെഡിയായി സെറ്റായിട്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം സംഭവം സെറ്റായോ ഇല്ലയെന്ന്. നമ്മുടെ ഐസ്ക്രീം കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സ്റ്റിക്കിൽ നല്ല സ്ട്രോങ് ആയിട്ടാണ് സംഭവം പിടിച്ചിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കി വീട്ടിലെ പിള്ളേർക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കി, അടിപൊളിയായിരിക്കും കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മുടെ ഐസ്ക്രീം ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മാമ്പഴത്തിൻ്റെ സീസണാണല്ലോ, അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ മാമ്പഴം കാണുമല്ലോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഡിഷാണ്, വെരി ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സീ യു സൂൺ, ബൈ ബൈ.